بسم الله الرحمن الرحيم. السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد. സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകാവസാനത്തിന് മുമ്പായി നടക്കുമെന്ന് പറഞ്ഞ സംഭവങ്ങളുടെ കൂട്ടത്തിൽ ഒന്നാണ് സമൂഹത്തിൽ വ്യാപിക്കുന്ന അക്രമകാരികളായ നിയമപാലകർ. നിയമത്തെ സംരക്ഷിക്കുകയും അക്രമങ്ങൾ തടയുകയും ചെയ്ത് ആളുകൾക്ക് സുരക്ഷയും അവർക്ക് വേണ്ട സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കേണ്ടവരാണ് യഥാർത്ഥത്തിൽ നിയമപാലകർ. പോലീസുകാരോ പട്ടാളക്കാരോ ഒക്കെ ആയിട്ടുള്ളവർ ഭരണാധികാരികളെ സഹായിക്കുവാനുള്ള, അത്തരം നിയമ സംവിധാനങ്ങളെ സഹായിക്കുവാനുള്ള പൗരന്മാരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടവർ. എന്നാൽ അവർ അക്രമകാരികളെയും അക്രമത്തെയും സഹായിക്കുന്ന ഒരു കാലഘട്ടം വരിക എന്ന് പറയുന്നത് ലോക അവസാനത്തിന്റെ അടയാളമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, വ്യക്തികളുടെയും സമൂഹത്തിൻ്റെയും സുരക്ഷിതത്വങ്ങൾ ഉറപ്പുവരുത്തുകയും അവർക്ക് സൗകര്യങ്ങൾ നൽകുന്നതിനും പകരം വലിയ വടികൾ കൊണ്ടും തങ്ങളുടെ കൈകളിലുള്ള ആയുധങ്ങൾ കൊണ്ടും അവരെ ആക്രമിക്കുന്ന പല കാലഘട്ടങ്ങളിലും ഭരണാധികാരികളുടെ കൂടെയുള്ള നിയമപാലകരായ ആളുകളെ നമുക്ക് കാണാൻ കഴിയുന്നു. ഇന്നും അതുണ്ട് എന്നുള്ളത് സത്യമാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെയാണ് നമ്മൾ പഠിപ്പിച്ചത്. ഇമാം അഹമ്മദോ ഹാക്കിമും ഇമാം തുബ്രാനിയും ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അബൂ മാമ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചു, യകൂനു ഫി ആഖിരി സമാൻ, മറ്റൊരു റിപ്പോർട്ടിൽ യഖ്റുജു ഫി ഹാദിൽ ഉമ്മത്തി ഫി ആഖിരി സമാൻ, അവസാന സമയത്ത് ഉണ്ടാകും, റിജാലു മഅഹും സിയാത്, ഒരു കൂട്ടം ആളുകൾ അവരുടെ കയ്യിൽ ചാട്ടവാറായിരിക്കും, കാന്നഹാദിനാബൽ ബക്കർ, അത് പശുവിന്റെ വാല് പോലെ ഇരിക്കും, യഖ്ദൂന ഫി സഖ്തില്ലാ വയറൂഹുന ഫി ഗളബി, രാവിലെ പോകുമ്പോഴും അള്ളാഹുവിന്റെ കോപത്തിലാണ്, വൈകുന്നേരം മടങ്ങി വരുമ്പോഴും അള്ളാഹുവിന്റെ കോപത്തിലാണ് അവർ മടങ്ങി വരിക എന്നുള്ളതാണ്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അറിയിക്കുന്നു, ഇൻ ത്വാലത്ത് ബിക മുദ്ദ ഔശക്ത അന്തറ ഖൗമൻ, നീ ഒരുപാട് കാലം ജീവിച്ചാൽ നിനക്ക് കാണാൻ കഴിയും ഒരു സമൂഹത്തെ, യഖ്ദൂന ഫി സഖ്തില്ല, അവര് അള്ളാഹുവിന്റെ കോപത്തിലാണ് പുറപ്പെട്ടു പോകുന്നത്, വയറുഹുന ഫി ലഅനതിഹി, അള്ളാഹുവിന്റെ ശാപത്തിലാണ് അവർ മടങ്ങി വരുന്നത്, ഫി ഐദിഹി മിസ്ലാദിനാബൽ ബക്കർ, പശുക്കളുടെ വാലുപോലത്തെ ഒന്ന് അഥവാ ചാട്ടവാർ അവരുടെ കയ്യിലുണ്ടാവും എന്നുള്ളതാണ്. മറ്റൊരു ഹദീസിൽ കാണാം, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ മൗലയായ അബ്ദുല്ലാഹി ഇബ്നു റാഫി പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഞങ്ങളെ അറിയിച്ചു, യൂഷിഖു ഇൻ ത്വാലത്ത് ബിക മുദ്ദ ഔത്തറ ഖൗമം ഫി ഐദിഹി മിസ്ലാദിനാബൽ ബക്കർ, യഖ്ദൂന ഫി ഗളബില്ലാ വയറൂഹുന ഫി സഖ്തില്ലാ. നേരത്തെ പറഞ്ഞ അതേ ആശയം തന്നെയാണ് ആ ഹദീസിലും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ വ്യക്തമായി നീ പോലീസുകാരെന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും രാവിലെയും വൈകുന്നേരവും പുറപ്പെടുകയും അവര് അള്ളാഹുവിന്റെ കോപത്തിന് കാരണമായിത്തീരുന്ന പ്രവർത്തനവുമായി മടങ്ങി വരുന്ന, കയ്യിലായുധമേന്തിയ അല്ലെങ്കിൽ വടിയുള്ള ചാട്ടവാറുള്ള ആളുകൾ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചത്. എന്നാൽ മറ്റു ചില ഹദീസുകളിലൂടെ ഇത് ശുർത്ത തന്നെയാണ്, പോലീസുകാരോ അതല്ലെങ്കിൽ നിയമത്തിന് കാവൽ നിൽക്കേണ്ട വ്യക്തികൾക്കും സമൂഹത്തിനും സുരക്ഷിതത്വം നൽകേണ്ട അത്തരം ഉത്തരവാദിത്തമുള്ളവരാണ് എന്നുള്ളത് വ്യക്തമാക്കുന്നുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫി ആഖിരി സമാൻ, അവസാന കാലഘട്ടത്തിൽ സയ്യക്കൂൻ ഉണ്ടാകുന്നതാണ്, ഷുർത്തത്തുൻ, ഒരു കൂട്ടം പോലീസുകാർ അല്ലെങ്കിൽ ഈ നിയമപാലകർ അവരല്ലാന്റെ കോപത്തിലാണ് പുറപ്പെടുന്നതും അല്ലാന്റെ കോപത്തിലാണ് മടങ്ങുന്നതും, ഫയ്യാക്കൻ തക്കൂനമിം വിത്താനത്തെയും, അത്തരം അക്രമകാരികളായ ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാതെ അവരിൽ നിന്ന് രക്ഷപ്പെടുവാൻ, അവരുടെ അക്രമങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ നീ പരിശ്രമിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൂചനയുണ്ടോ? അതേപോലെ തന്നെ പ്രവാചകൻ മറ്റൊരിക്കൽ പറഞ്ഞു, സിൻഫാനി മിൻ അഹ്ലിന്നാർ, രണ്ട് വിഭാഗം നരകത്തിൽ തന്നെയാണ്, സംശയമില്ല. ആരൊക്കെയാണ് ആ രണ്ട് വിഭാഗം? ഒന്ന്, ഒരു വിഭാഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വസ്ത്രം ധരിച്ചിട്ടും നഗ്നകളായി കൊഞ്ചിക്കുഴഞ്ഞ് സഞ്ചരിക്കുന്ന സ്ത്രീകളെയാണ്. അത് മുമ്പ് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്.
സ്ത്രീകളെ സ്ത്രീകൾ അവരുടേത് നഗ്നത പ്രദർശിപ്പിക്കുന്ന വസ്ത്രം ധരിച്ചിട്ടും നഗ്നത പുറത്താണ്. അതോടൊപ്പം ആളുകളെ വശീകരിക്കുന്ന രൂപത്തിലുള്ള നടത്തവും സംസാരവും പെരുമാറ്റവും ഉള്ളവര് അങ്ങനത്തെ ഒരു സമൂഹത്തെ വരികയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവരെ കണ്ടിട്ടില്ല എന്നാണ്. രണ്ടാമത്തെ ഒരു വിഭാഗം ഖൗമുൻ മാഹും, അവരുടെ കൂടെ ഒരു വിഭാഗം ആളുകളാണ്, അവരുടെ കൂടെ ഉണ്ടാവും സിയാത്തും കാദിനാബൽ ബക്കർ, പശുവിന്റെ ചാട്ടവാറോ വാല് പോലത്തെ ഒന്ന്. യദരിബൂന നാസ്, അവര് ജനങ്ങളെ അടിക്കുന്നതാണ് എന്നുള്ളതാണ്. യദരിബൂന ബിഹന്നാസ്, ജനങ്ങളെ അവർ മർദ്ദിക്കുമെന്നുള്ളതാണ്. അപ്പൊ നിയമം പാലിക്കേണ്ട നിയമപാലകരായ ആളുകളോ ജനങ്ങൾക്ക് സുരക്ഷിതത്വം നൽകേണ്ടതിന് പകരം അതേ ആയുധങ്ങൾ ഉപയോഗിച്ച് അവരെ മർദ്ദിക്കുകയും അവരെ ആക്രമിക്കുകയും ചെയ്യുന്ന ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലോ അക്രമകാരികളായ ഭരണാധികാരികൾ ചെയ്യുന്ന അധർമ്മങ്ങൾക്ക് വേണ്ടി അതിന് കാവൽ നിൽക്കേണ്ട, ആ അധർമ്മങ്ങൾക്ക് കാവൽ നിൽക്കേണ്ടി വരുന്ന പോലീസുകാരെയോ അതല്ലെങ്കിൽ നിയമപാലകരെയോ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അങ്ങനത്തെ ഒരു കാഴ്ച നീ കണ്ടാൽ ലോകാവസാനത്തിന്റെ അടയാളമായി നിനക്ക് അതിനെ ദർശിക്കാമെന്ന് അള്ളാഹിന്റെ പ്രവാചകൻ, ലോകത്തിന്റെ പ്രവാചകൻ, സത്യപ്രവാചകൻ നമ്മെ അറിയിക്കുന്നു. അള്ളാഹു അലം ബിസ്സവാബ്, അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.